അഥവാ മെനിയിൽ വെച്ച് അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ നമ്മെ ഏൽപ്പിച്ച ഒരു ദൗത്യമാണ്. അല പരിശുദ്ധ ഇസ്ലാമിന്റെ മൗലിക പ്രധാനമായ മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഖുത്ബത്തുൽ വദാ എന്ന പേരിൽ ചരിത്രത്തിൽ പ്രസിദ്ധമായ അതിൻ്റെ പല ഭാഗങ്ങൾ ഹദീസിന്റെ കിതാബുകളിൽ അന്യത്ര പല സ്ഥലങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ സമഗ്രമായിരിക്കുന്ന പ്രസംഗം ഖുത്ബ, ഇസ്ലാമിന്റെ മൗലിക കാര്യങ്ങൾ മുഴുവനും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഖുത്ബ അത് നിർവഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫല്യുബല്ലിഗ് അശ്ശാഹിദു, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആളുകൾ ഈ ദഅവത്ത് ഏറ്റെടുത്തു, ഇനി വരുന്ന ആളുകൾക്ക് പ്രബോധനം ചെയ്തു കൊടുക്കണം. അൽ ഗായിബ, ഇവിടെയുള്ള ഇല്ലാത്ത ആളുകൾ, ഈ ദീനിലേക്ക് ഖിയാമത്ത് നാൾ വരെ കടന്നു വരുന്ന മുഴുവൻ ആളുകൾക്കും പ്രബോധനം ചെയ്തു കൊടുക്കാൻ നിങ്ങളുടെ ചുമതലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദി നബി അലൈഹിസ്സലാമിനെ ലോകത്തേക്ക് ഇറക്കി വിടുമ്പോൾ ആദി നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല പറയുകയുണ്ടായി, ഫയ്മാ യഹ്തി അന്നകും മിന്നി ഹുദ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. മലായികത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നി ജായിലുൻ ഫിൽ അർദി ഖലീഫ എന്ന് പറഞ്ഞു, ഭൂമിയിലൊരു ഖലീഫയെ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നു. അത് ആദി നബി അലൈഹിസ്സലാമായിരുന്നു. പിന്നെ സൃഷ്ടിച്ചതാണെങ്കിൽ സ്വർഗത്തിലാണ്, ഭൂമിയിലല്ല. അതെന്താ അതിന്റെ ഹിക്മത്? ആ സ്വർഗത്തിൽ നിന്നാണ് പിന്നെ ഭൂമിയിലേക്ക് അയക്കുന്നത്. അപ്പൊ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും പറഞ്ഞു ആയതത്തുൽ ഇബാദിയ സ്വാലിഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുദ്സിയായിരിക്കുന്ന ഹദീസാണ്, സജ്ജനങ്ങളായ എന്റെ സജ്ജനങ്ങളായ അടിമകൾക്ക് ഞാൻ തയ്യാറാക്കി സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. മാലാ ഐനും റാത്ത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിന് വിഭാവനം ചെയ്യാൻ പോലും സാധ്യമാകാത്ത വലിയ അനുഗ്രഹങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ അനുഗ്രഹത്തിന്റെ മധ്യത്തിലാണ് അതിന് വെലിസലാമിനി അള്ളാഹു തആല സൃഷ്ടിക്കുന്നത്. എന്നിട്ട് പറയും, ഇഷ്ടം പോലെ ആയിക്കോട്ടെ. എന്റെ വിദ്യാർത്ഥികള് ഈ വിഷയം ഓതിയവരും ഉണ്ടാകും, ഓതാത്തവരും ഉണ്ടാകും. ഒരാത്ത ചെറിയൊരു നിരോധനം കൊടുത്തോളൂ. എന്നിട്ടാണ് പിന്നെ ഈ ഭൂമിയിലേക്ക് ആദി നബി അലൈഹിസ്സലാമിനി അള്ളാഹു തആല പറഞ്ഞു. അപ്പൊ ഇത് കണ്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അനുഭവിച്ച് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയൊരു നഷ്ടബോധം ഉണ്ടാകും. നമുക്ക് അനുഭവിക്കാത്തത്, കയ്യിൽ വരാത്തത്, ആസ്വദിക്കാത്തത് നഷ്ടപ്പെട്ടാൽ നമുക്ക് അത്ര സങ്കടം ഉണ്ടാവില്ല. കയ്യിൽ വന്നു, കണ്ണിൽ കണ്ടു, ആസ്വദിച്ചു, പിന്നെ നഷ്ടപ്പെടുമ്പോൾ വലിയ നഷ്ടബോധം, കുറ്റബോധമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പൊ അത് വീണ്ടെടുക്കാനുള്ള വലിയ പ്രയത്നങ്ങളും ഉണ്ടാകും. പിന്നെ വീണ്ടെടുക്കാൻ വല്ല വഴിയുമുണ്ടെങ്കിൽ, മാർഗവുമുണ്ടെങ്കിൽ, അതുകൊണ്ട് തന്നെയായിരിക്കും ഭൂമിയിലേക്ക് ഉദ്ദേശിച്ച് ആദി നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല സ്വർഗത്തിൽ സൃഷ്ടിച്ച് പിന്നെ അതൊക്കെ അനുഭവിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വിട്ടത്. ഞാൻ ചുരുക്കി പറയാം. അങ്ങനെ വിടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫയ്മാ യഹ്തി അന്നകും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. എന്റെ ഹുദാ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഐ കിതാബുൻ വറസൂൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് പറഞ്ഞുവിടുന്ന പ്രവാചകന്മാരും ഈ ഭൂമിയിൽ നിയോഗിക്കപ്പെടുന്ന പ്രവാചകന്മാരും അല്ലാഹു തആലയ്ക്ക് നൽകാൻ ഉദ്ദേശിച്ച അല്ലാഹുവിന്റെ വിശുദ്ധ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന കിതാബുമാണ് അവിടെ ഉദ്ദേശമെന്ന് ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ പറഞ്ഞു. അത് നിങ്ങൾക്ക് വരും, പ്രവാചകന്മാർ വരും നിങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട
ഈ സ്വർഗത്തിലേക്ക് വഴി കാണിക്കാൻ വേണ്ടി അനുഭവിച്ചു കഴിഞ്ഞല്ലോ. നഷ്ടബോധം നല്ലോണമുണ്ട്, കുറ്റബോധം അതിലേറെയുണ്ട്, സങ്കടം അതിലേറെയുണ്ട്. സംഭവിച്ചു പോയല്ലോ എന്നുള്ള കുറ്റബോധം അതിലില്ല. അപ്പോൾ ഈ നഷ്ടപ്പെട്ട സ്വർഗത്തിലേക്ക് വഴി കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വരും. ആ വഴികാട്ടികളെ പിന്തുടർന്നുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹസനും, സങ്കടപ്പെടേണ്ട. നിങ്ങൾ നഷ്ടപ്പെട്ട ഈ ഗേഹത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായിട്ട് വിശുദ്ധ ഖുർആൻ നബിയെ പഠിപ്പിക്കുന്നു. അതിന്റെ സാക്ഷാത്കാരം എന്നോണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള ആ നീണ്ട കാലഘട്ടത്തിൽ പതിനായിരക്കണക്കിന് പ്രവാചകന്മാരും കിതാബുകളും, കിതാബുകൾ പതിനായിരക്കണക്കിന് എന്നില്ല, അതിന്റെ സാക്ഷാത്കാരം എന്നോണം അല്ലാഹു സുബ്ഹാനഹു വതആല നിരന്തരമായിട്ട് സുമ്മ അർസൽന റുസുലന തത്ര, നിരന്തരമായിട്ട് പ്രവാചകന്മാരെ അയച്ചുകൊണ്ടേയിരുന്നു. മഹാനായ മൂസ നബി അലി ഇസ്ലാമിന്റെ ശേഷം ഈസാ നബി ഇസ്ലാമിന്റെ കാലം വരെ അതിന്റെ കിതാബൊന്നുമില്ല. തോറാത്തിന്റെ ശേഷം ഇഞ്ചിയിലാണ് പിന്നെ വന്നത്. പക്ഷേ കിതാബില്ലാതെ മൂസാ നബി അലി ഇസ്ലാമിന്റെ ശരീഅത്ത് പ്രബോധനം ചെയ്യാൻ വേണ്ടി, മൂസാ നബി അലി ഇസ്ലാമിന്റെ ശരീഅത്തിലേക്ക് ദീനിലേക്ക് ആളുകളെ വിളിക്കാൻ വേണ്ടി, മൂസാ നബി അലി ഇസ്ലാമിന്റെ കിതാബ് പ്രബോധന പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ആയിരക്കണക്കിന് പ്രവാചകന്മാരെ മൂസാ നബി അലി ഇസ്ലാമിന്റെ ബനു ഇസ്രായേലില് അള്ളാഹു നിയോഗിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. യഹ്കുമു ബിഹൻ നബിയുല്ലദീന അസ്ലമു ഇല്ലദീന ഹാദു വറബ്ബാനിയുന വൽഅഹ്ബാർ ബിമസ്തഹ്ഫിദു മിൻ കിതാബിൽ, അള്ളാഹുവിന്റെ കിതാബായ ഗ്രന്ഥമായ തൗറാത്ത് മനസ്സിലാക്കിക്കൊണ്ട് അത് ഹുക്മ ചെയ്യാനും പഠിപ്പിച്ചു കൊടുക്കാനും പ്രബോധന ചെയ്യാനൊക്കെ ധാരാളം പ്രവാചകന്മാരെ അല്ലാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിൽ അയച്ചു എന്ന് ഖുർആൻ പറയുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കിതാബാണെങ്കിലോ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് മാത്രം ഉള്ളതാണ്. അത് സാർവജനീയനുമല്ല, സാർവത്രികമല്ല, സാർവലൗകികമല്ല, എല്ലാ ജനങ്ങൾക്കും എല്ലാ കാലഘട്ടത്തിലേക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉള്ളതല്ല. ഒരു പ്രത്യേക ഒരു ഹ്രസ്വമായ കാലയളവിലേക്ക്, ഒരു ഹ്രസ്വമായിരിക്കുന്ന ഭൂപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കുള്ളതല്ല, സാർവത്രികമല്ല, കാഫത്തല്ലിന്നാസല്ല. ആ തൗറാത്തിനെ പഠിപ്പിച്ചു കൊടുക്കാനും ഹുക്മ ചെയ്യാനും വിശദീകരിച്ചു കൊടുക്കാനൊക്കെ ആയിരക്കണക്കിന് പ്രവാചകന്മാരെ മൂസാ നബി അലി ഇസ്ലാമിന്റെ ശരീഅത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കേണ്ട. അങ്ങനെ വന്ന് ഈസാ നബി അലി ഇസ്ലാമിലേക്ക് എത്തി. ഈസാ നബി അലി ഇസ്ലാമിന്റെ ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദേശം ഒരു അഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈസാ നബി അലി മൂസ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖാത്തിമുൻ നബിയീൻ പ്രവാചക ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തേക്ക് അയക്കേണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ ഹജ്ജത്തുൽ ഖുദ്വത്തിൽ വദാഉണ്ടോ, അതിന്റെ തൊട്ട് മുമ്പിലോ അല്ലെങ്കിൽ പുറകിലായിട്ട് അൽ യൗമ അക്മൽതുലക്കും ദീനകും വഅത്മംതു അലൈകും നിഅമത്തി വറളീതുലക്കും ലിസ്ലാമദീന അൽ യൗമ അക്മൽതുലക്കും, അല്ലേ, ഇന്ന് നിങ്ങളുടെ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു, അതുകൊണ്ട് തന്നെ ആ വലിയ അനുഗ്രഹം പൂർത്തിയായി. അപ്പൊ എപ്പോഴായതിന്റെ തുടക്കം ഇന്ന് പൂർത്തിയായെന്ന് പറയുമ്പോൾ തുടക്കം വേണല്ലോ. ബഹുമാനപ്പെട്ട ആദിന്റെ പേര് ഇസ്ലാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പരിശുദ്ധ ദിയൽ ഇസ്ലാം, അവരൊക്കെയും ഈ ലോകത്ത് പ്രബോധനം ചെയ്ത ദിയൽ ഇസ്ലാം തന്നെയാണ്. ഹുവസമ്മാക്കുമുൽ മുസ്ലിമീൻ, ഈ ദീനിക്ക് ഇസ്ലാം എന്നും ഈ ദീനിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ അൽ മുസ്ലിമീന എന്ന് പേര് വെച്ചതും അള്ളാഹു തന്നെയാണെന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്. ഇത് നമ്മളാരും ഉണ്ടാക്കിയ പേരൊന്നുമല്ല. ആ ആദിൻ നബി അലൈഹി സ്സലാം കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പരിശുദ്ധ ദീനിന്റെ പ്രബോധനം അതിന്റെ പൂർണ്ണമായിരിക്കുന്ന രൂപം ഭാഗികമായിട്ടാണ് നേരത്തെയൊക്കെ കുറച്ച് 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 കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ശരീഅത്തിനെ ഇങ്ങനെ പൂർത്തിയാക്കി കൊണ്ടുവന്നു. അങ്ങനെ ഇപ്പൊ പൂർത്തിയായതിന് മാറ്റമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചക ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയുമാണ്. മാത്രമല്ല മാ അർസൽനാകില്ല കാഫത്തു ലിന്നാസി ബഷീറൻ വനദീറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെങ്കിൽ പ്രത്യേക കാലഘട്ടത്തിലേക്കോ
ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെയോ ഒരു പ്രത്യേക ഭൂപ്രദേശത്തിനോ മാത്രമുള്ളവരുമല്ല. അന്നാസിന് മാത്രമല്ല അൽ ജിന്നിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഷീറും നദീറുമായിട്ടാണ് ഈ ലോകത്തേക്ക് അയച്ചത്. ഇനി ഇവിടെ ഒരു പ്രവാചകൻ വരാനില്ല, ഒരു റസൂല് വരാനില്ല, ഒരു കിത്താബ് വരാനില്ല. ഇത് പറഞ്ഞിട്ട് 14 നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇവിടെ ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. മൂസാ നബി അലി ഇസ്ലാമി ഹ്രസ്വമായ കാലഘട്ടത്തിലേക്കുള്ള, ഞാൻ ഇനി നീട്ടി പറയുന്നില്ല, ആ തൗറാത്തിനെ ബയാൻ ചെയ്യാൻ വേണ്ടി, ഹുക്മ് ചെയ്യാൻ വേണ്ടി, ആ ദീനിലേക്ക് ആളുകളെ വിളിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് പ്രവാചകന്മാരെ അള്ളാഹു അയച്ചു എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഖിയാമത്ത് നാൾ വരെ നബി വരാനില്ല, കിത്താബ് വരാനില്ല, ഇതിനെ പ്രബോധനം ചെയ്യാനും ഹുക്മ് ചെയ്തു കൊടുക്കാനും ഇതിനെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും ആരെയാണ് അള്ളാഹു തആല കണ്ടുവച്ചിരിക്കുന്ന ചോദ്യം അവിടെയില്ലേ? സ്വാഭാവികമായിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരമാണ് അഷ്റഫ് ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉലമാ ഉമ്മത്തി കാമ്പിയായി ബനി ഇസ്രായേൽ, എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യമാണ് എന്ന് പറഞ്ഞാൽ ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർ കൊണ്ടുവന്ന, അങ്ങനെ പൂർത്തീകരിച്ച് കൊണ്ടുവന്ന ആ ദീനിനെ പഠിപ്പിച്ചു കൊടുക്കാനും പ്രബോധനം ചെയ്യാനും അതിലേക്ക് ആളുകളെ ക്ഷണിക്കാനും ഒക്കെ അള്ളാഹു തആല കണ്ടുവച്ചത് അമ്പിയാക്കന്മാരെയാണെങ്കിൽ ഈ ഉമ്മത്തിൽ അള്ളാഹു കണ്ടുവച്ചത് ഈ ദീൻ പഠിച്ച ഉലമായനെയാണ്. ഇത് മുൽത്തക്കൽ ഉലമ അങ്ങനെയല്ല ഇപ്പൊ പേര് പറഞ്ഞത്, ഏതായിരുന്നാലും പണ്ഡിത സംഘമാണ് എന്ന് എന്നോട് അങ്ങനെയാ പറഞ്ഞത്. ഒരു പണ്ഡിത അതിന്റെ പേര് വന്നു, ഇപ്പൊ പേര് മാറുന്ന കാലാണല്ലോ. ഇപ്പൊ അറബി അതിലെല്ലാം ഇംഗ്ലീഷിനാണ് തുന്നതും തൂറുന്നതും തുപ്പതും നോക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ ഇംഗ്ലീഷിലായിപ്പോയി. നല്ലത്, മോശമൊന്നുമില്ല. അപ്പൊ ഇന്ന് എന്തോ ഒരു പേര് മുൽത്തക്കൽ നൂറുന്നു, എന്തോ ഒരു ഏതായിരുന്നാലും ഒരു പണ്ഡിത സഭയാണിത്. പണ്ഡിത ഉലമാ സമ്മേളനം എന്ന് പറയുമ്പോൾ ഇത് ഔല് മജാസ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നവരൊക്കെ മുതഅല്ലിമീങ്ങളാ. ഇനി ഇൻഷാ അല്ലാഹ് ഒരു 10 വർഷം കഴിയുമ്പോൾ വലിയ പണ്ഡിതന്മാരായിട്ട് മാ യഊലു ഇലൈഹി, അത് വെച്ചുകൊണ്ടാണ് നിങ്ങളെ ഒരുമിച്ച് കൂട്ടി ഈ സദസ്സിനെ മുൽത്തക്കൽ ഉലമാക്കന്മാരുടെ പണ്ഡിതന്മാരുടെ വേദി എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളെ, നിങ്ങളൊരു 10 കൊല്ലം കഴിഞ്ഞ് നല്ല ഉറച്ച കാമ്പിലായ പണ്ഡിതന്മാരായി വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പൂർത്തീകരിച്ച ആ പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിന്റെ പ്രബോധനം ഈ ലോകത്ത് നടത്തേണ്ടവർ നിങ്ങളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട സഹാബത്തിനോട് പറഞ്ഞത്, നിങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്, ഫൽ യുബല്ലിഗ് അശ്ഷാഹിദു മിൻകുമുൽ ഗൈബാ, ഇവിടെ ഹാജറുള്ളവർ ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക്, ഖിയാമത്ത് നാൾ വരെയുള്ള തലമുറകൾക്ക് തലമുറകളായിക്കൊണ്ട് ഈ ദൗത്യം നിങ്ങൾ ഏറ്റെത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളുടെ വലിയൊരു ബാധ്യതയാണ്, വിലവായിൻ്റെ വലിയൊരു ബാധ്യതയാണ് അള്ളാഹുവിൻ്റെ ദീൻ ഇനി വരുന്ന തലമുറക്ക് കൈമാറുക എന്നുള്ളത്. ഖിയാമത്ത് നാൾ വരെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഏതാനും കൊല്ലങ്ങൾക്കുള്ളിൽ വന്ന് പിരിഞ്ഞു പോകുന്നവരാണ് ഉള്ളവരൊക്കെ. അപ്പോൾ നമ്മുടെ വരുന്ന തലമുറക്ക് നമ്മൾ കൈമാറണം. പള്ളി പുള്ളി വ്യത്യാസമില്ലാതെ കണ്ട്, യാതൊരു മാറ്റവുമില്ലാതെ കണ്ട് അള്ളാഹുബിന്റെ ദീൻ അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു മാറ്റവും ഇല്ലാതെ കണ്ട് ഇനി വരുന്ന തലമുറക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ കർത്തവ്യം. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ. തങ്ങൾ സയ്യിദാണെന്ന് മാത്രമല്ല വലിയൊരു പണ്ഡിതനാണ്, മാത്രമല്ല വലിയ ആബിദാണ്, വലിയ സംഘാടകനാണ്, ഉറയിന്റെ എഹ്തിയാത്തിന്റെ ദുഷ്കത്തിന്റെ പ്രതീകമാണ്. ഇതൊക്കെ കൂടെ ഒക്കെ കൂടി ജീവിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നത് വെറുതെ ഇങ്ങനെ തഹമീനി പറഞ്ഞതൊന്നല്ല. അവരാരംഭത്തിൽ കൂട്ടത്തിൽ വലിയൊരു പണ്ഡിതനായിരിക്കുന്ന തങ്ങൾ എങ്ങനെയാണ് ദീന്റെ പ്രബോധനം നടത്തേണ്ടതെന്ന്, പരിശുദ്ധ സുന്നത്തിയമായത്തിൽ എങ്ങനെയാണ് വരുന്ന തലമുറക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടതെന്ന് അവിടുത്തെ വാക്കുകളിൽ കൂടി, പ്രസംഗങ്ങളിൽ കൂടി, പ്രവൃത്തിയിൽ കൂടി ബഹുമാനപ്പെട്ട തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു. ഏറ്റവും പ്രധാനം, ദീനിനെ പ്രബോധനം ചെയ്യാനുള്ള മാർഗങ്ങൾ പലതുമുണ്ട്.
വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ ദീനനെ പ്രബോധന ചെയ്യും. പ്രസംഗമുണ്ട്, എഴുത്തുണ്ട്, മറ്റ് കലാപരിപാടികൾ, കലാ കായിക പരിപാടികൾ കൂടി ദീനനെ പ്രബോധന ചെയ്യാം. അങ്ങനെ പല മാർഗങ്ങളുമുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ചിടത്ത് നിങ്ങൾക്കറിയാം, തങ്ങളൊരു എഴുത്തുകാരൻ അല്ല, ഒരു വലിയ പ്രാസംഗികനും അല്ല, പരമ്പര വാഴ്ന്നു പറയുന്ന ആളുമല്ല. പിന്നെ എങ്ങനെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ദീനനെ പ്രബോധന ചെയ്തത്? അത് ബഹുമാനപ്പെട്ട മാലിക് ദീനോ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ചരിത്രം പറയുമ്പോൾ കാണാം. മാലിക് ദീനാർ തങ്ങൾ സംഘവും കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയപ്പോൾ ഒരൊറ്റ ചരിത്രകാരനും രേഖപ്പെടുത്തിയില്ല. വരുന്ന സമയത്ത് കുറെ കപ്പൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു, ഒരു 10 കപ്പൽ പട്ടാളവുമായിട്ടാണ് വന്നത്. അങ്ങനെയല്ല കൂടി ഇവിടെ യുദ്ധം ചെയ്തുകൊണ്ടാണ് അവർ ദീനനെ പ്രചരിപ്പിച്ചതെന്ന്. ഇസ്ലാമിന്റെ ഗുണകാംക്ഷികളോ വിരോധികളായിരിക്കും ഒരൊറ്റ ചരിത്രകാരന്മാരും ഇന്നുവരെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ആയുധങ്ങൾ അവർ കൊണ്ടുവന്നിട്ടില്ല. അതിന് മാത്രമുള്ള ആളും അവരില്ല, അവരെ കൂടെ ഇല്ലായിരുന്നു. 10 ചില്ലാനും ആളുകളാണ്. 1000 ചില്ലാനും കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ രാജ്യത്ത് കൊടുങ്ങല്ലൂർ അവർ കപ്പലിറങ്ങിയത്. പ്രിയപ്പെട്ട മുത്തായാലും സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ചരിത്രം പറയുന്നു, മഹാനവറുകളും സംഘവും കപ്പലിറങ്ങിയപ്പോൾ അവിടെയുള്ള ഹൈന്ദവ സുഹൃത്തുക്കൾ ഈ നാട്ടിന്റെ ആചാരമനുസരിച്ച്, ഈ നാട്ടിന്റെ ആതിഥ്യ മര്യാദയനുസരിച്ച് ഇളനീര് കൊടുത്ത് സ്വീകരിച്ചപ്പോൾ അവർ ചോദിച്ചത്ര, ഇതിന്റെ ഉടമ നിങ്ങൾ തന്നെയാണോ, ഇതിന്റെ ഉടമ നിങ്ങൾ തന്നെയാണോ എന്ന് അവരിങ്ങനെ ആലോചിക്കുക. അതുകൊണ്ട് അപ്പം തിന്നാ പോലെ കുയ്യന്തിനെണ്ണുന്ന് നമ്മുടെ നാട്ടിൽ ചോദ്യമുണ്ട്, കുഴിയെണ്ണുന്ന കാര്യം അപ്പം തിന്ന കിട്ടിയത്, അവർ കുഴിയെണ്ണിയതാ, ഇതിന്റെ ഉടമ നിങ്ങൾ തന്നെയാണോ? അപ്പോൾ അവിടുത്തെ ഹൈന്ദവ സുഹൃത്തുക്കൾ അവരെ സ്വീകരിച്ച ആളുകൾ ആശ്ചര്യപരിതരായിക്കൊണ്ട് ചോദിച്ചു, ഇത് ഞങ്ങളുടെ നാട്ടിന്റെ ആചാരമാണ്, ദൈവത്തിന്റെ നാട് തന്നെ പറയുന്നത് പണ്ട് തന്നെ. ഈ ദൈവത്തിന്റെ നാട് കാണാൻ വേണ്ടി പലരും വരാറുണ്ട്, അവർക്ക് നിങ്ങൾ തുറന്ന മനസ്സോട് കൂടി സ്വീകരിക്കാറുണ്ട്, സൽക്കരിക്കാറുണ്ട്, ഇത് ഞങ്ങളുടെ ആതിഥ്യ മര്യാദയുടെ ഭാഗമാണ്, ഞങ്ങളത് ആ നാട്ടിൽ ധാരാളമായി കായ്ക്കുന്ന ഒരു ഫലമാണ്, കേരവൃക്ഷത്തിന്റെ അതേ ഇളനീര് അത് കൊടുത്ത് സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നാട്ടിൻ്റെ ആചാരമാണ്. പിന്നെ നിങ്ങെന്താ അങ്ങനെ ചോദിച്ചത്? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങളൊരു പ്രത്യേക സംസ്കാരത്തിന്റെ, പ്രത്യേക തത്വസംഹിതയുടെ, പ്രത്യേക മതവിശ്വാസത്തിന്റെ ആളുകളാണ്. ഒരു മനുഷ്യന്റെ സാധനം ഞങ്ങളുടെ പള്ളിയിലേക്ക് പോകുമ്പോൾ അയാളുടെ പൂർണ്ണമായിരിക്കുന്ന സമ്മതമില്ലാതെ കണ്ട് അത് ഞങ്ങളെ പള്ളിയിലേക്ക് ഞങ്ങൾ കടത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഇതിന്റെ ഉടമ്പുകൾ നിങ്ങൾ, ഉടമ നിങ്ങൾ തന്നെയാണോ, ഇയാൾക്ക് പൂർണ്ണമായ തൃപ്തിയോട് കൂടി തന്നെയാണോ നിങ്ങൾ തിരഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ചത്? എന്റെ പ്രിയപ്പെട്ട മുത്തായാലും സുഹൃത്തുക്കളെ, അവിടെ ചരിത്രം പറയുന്നു, ഈ ഉന്നതമായ സംസ്കാരം കണ്ടുകൊണ്ടാണ് ശരി, അങ്ങനെയാണെങ്കിൽ ഇവർ നാട്ടിന്റെ കൊള്ളുന്ന വരാ, ഈ നാട്ടിലേക്ക് സ്വീകരിക്കാൻ പറ്റിയവരും കുടിയിരുത്താൻ പറ്റിയവരുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട മാലിക് ദീനാർ തങ്ങൾക്കും സംഘത്തിനും ഇവിടെ താമസിക്കാൻ ആവശ്യമായിരിക്കുന്ന മുഴുവൻ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുത്തിയെന്ന് മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കണം, അവർ ഈ നാട്ടിലേക്ക് വരുമ്പോൾ സ്ത്രീകളെ കൊണ്ടുവന്നിട്ടില്ല, അത് ഒരൊറ്റ തങ്ങളും പെണ്ണുങ്ങൾക്കുമായി, തങ്ങൾ പെണ്ണുങ്ങളുമായിട്ട് ഇവിടെ വന്ന ചരിത്രമില്ല. യമനിൽ നിന്നാണ് സാദാത്യങ്ങൾ മുഖേനയാണ് ഇവിടെ ഇസ്ലാം മതം സ്വീകരിച്ചെന്നാണല്ലോ ചരിത്രം. തങ്ങന്മാരിവിടെ വരുമ്പോൾ സാദാത്യങ്ങൾ വരുമാരെ കൂടെ സ്ത്രീകളെ കൊണ്ടുവന്നതായിട്ട് ചരിത്രമില്ല. പിന്നെന്താണ്, ഇവിടെ നിന്നാണ് ഇവർ കല്യാണം ചെയ്തത്. ഏ തങ്ങന്മാര് പല ഭാര്യ പെണ്ണുങ്ങളെ കെട്ടിയാൽ ഉപ്പാൻ്റെതാണ്, ആ വാപ്പയിൽ കൂടി ഫാത്തിമ സയ്യിദത്തിന ഫാത്തിമ റളിയല്ലാഹു തൻഹായിലേക്ക് എത്തി. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ നബി കുടുംബമായി തീരുന്നു, ഉമ്മാൻ്റെ പ്രശ്നമേ അവിടെ ഇല്ല. എന്നതുപോലെ മാലിക് ദീനാർ തങ്ങൾക്കും സംഘത്തിനും കല്യാണം ചെയ്യാനുള്ള സൗകര്യം വരെ ഈ നാട്ടിലുള്ള ഹൈന്ദവ സുഹൃത്തുക്കൾ ഉണ്ടാക്കി കൊടുത്ത് മതപരിവർത്തനം ചെയ്യിപ്പിച്ചുകൊണ്ട് അവരെ സ്ത്രീകളെ കല്യാണം ചെയ്തു കൊടുക്കേണ്ട, അതാണ് ചരിത്രം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നീണ്ടുനീണ്ട പരമ്പര വാദങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടല്ല അവർ ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത്, യുദ്ധം ചെയ്തുകൊണ്ടുമല്ല ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത്, ലേഖനങ്ങൾ എഴുതിയിട്ടുമല്ല. ലേഖനങ്ങൾ എഴുതാനുള്ള ധരിക്കുന്ന മാധ്യമങ്ങളൊന്നും അതിവിടെ ഇല്ലായിരുന്നു. എഴുത്ത് മാധ്യമം അത്രയൊന്നും പുരോഗമിക്കാത്തൊരു കാലഘട്ടമാണ്. അവരെങ്ങനെയാണ് ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത്? അവരുടെ പ്രവൃത്തിയിൽ കൂടി. അതാണ് ഈ കാലത്ത് മുഖ്യമായിട്ട് സമൂഹം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട തങ്ങളും അത് തന്നെയാണ് ചെയ്തത്. ദുഷ്കത്തിന്റെയും ഒറയന്റെയും മെഹത്തിയാത്തിന്റെയും പ്രതീകമായിരിക്കുന്ന ഒരു നിസ്കാരം അതിന്റെ ജമാഅത്ത് ഡവ്വലോത്ത് തന്നെ നിക്കരിച്ചല്ലാതെ പാരമ്പര്യമില്ലാത്ത റവാത്തിമുഅക്കദ് എല്ലാത്തും വായിക്കുന്ന മുഴുവനും സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങള് ഒരു ഇസ്ലാമിന്റെ പരിപൂർണമായിരിക്കുന്ന രൂപം ഇവിടെ കാഴ്ചവെക്കേണ്ടായി. പ്രവൃത്തിയിൽ ആയിരം ആളുകളുടെ അടിയിൽ ഒരാൾ മാതൃകാ യോഗ്യമായിരിക്കുന്ന ജീവിതം നയിക്കുക, ഇസ്ലാമിന്റെ മുഴുവൻ വിധി വിലക്കുകളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഇസ്ലാം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് ഇസ്ലാം, ഖുർആൻ എന്താണെന്ന് ചോദിച്ചാൽ അതാ കാണുന്ന മനുഷ്യൻ തന്നെയാണ് ഖുർആൻ. അതല്ലേ ആയിഷ റളിയല്ലാഹു തഹ കാന ഖുലുഖുൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആന്റെ ചലിക്കുന്ന പതിപ്പായിരുന്നു, ജീവിക്കുന്ന പതിപ്പായിരുന്നു എന്ന് ആയിഷ പറഞ്ഞതിന്റെ അങ്ങനെ വിശുദ്ധ ഖുർആനെ തിരുസുന്നത്തിന്റെയും ജീവിച്ച ചലിക്കുന്ന ജീവിക്കുന്ന പതിപ്പുകളായിക്കൊണ്ട് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ആ ഇസ്ലാമിനെ ഉൾക്കൊള്ളുവാൻ വേണ്ടി ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട്. അതാണ് അർത്ഥവാക്യം ഹാലു റജൽ ഫി അൽഫി റജല്, ഒരു ആയിരം ആളുകളുടെ കൂട്ടത്തിൽ ഒരാള് ഒരു മാതൃകായോഗ്യമായ ജീവിതം നയിക്കൽ. ആയിരം ആളുകൾ കൂടി ഉപദേശിക്കുക, ആരെ ഒരാളെ അതിനേക്കാളും ഫലപ്രദമാണെന്ന് ബുദ്ധിജീവികൾ പറഞ്ഞു വെച്ചതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളോടും എന്റെ ബാല്യ സഹോദരന്മാരോടും സ്നേഹിതന്മാരോടൊക്കെ അതൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതം കഴിയുന്നത്രേ, നമ്മളാരും മഹഫൂദീങ്ങൾ പോലുമല്ല, മഹസൂമ് പോകട്ടെ മഹഫൂദ് പോലുമല്ല, എങ്കിലും നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയുള്ള മുഴുവൻ മേഖലകളിലും ഇസ്ലാമിയെ നമ്മൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണം. അതല്ലേ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, മത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഖുദിയ ബിൽ ഹറാം ഫകൈഫ യുസ്തജാബു ലഹു. നമ്മൾ ധാരാളമായി ദുആകൾ ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി, ലോക മുസ്ലിമീങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യാത്തരറ്റ മിമ്പറും നമ്മുടെ കേരളക്കരയിലുമില്ല, ഇതര സ്റ്റേറ്റുകളിലും ലോകത്ത് തന്നെയുമില്ല. ഇങ്ങനെ ഓരോ വെള്ളിയാഴ്ചയും ലക്ഷക്കണക്കായിരിക്കുന്ന മെമ്പറുകളിൽ വെച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ നല്ല അവസ്ഥക്ക് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, ഇസ്ലാമിന്റെ യുദ്ധത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. യാ അല്ലാഹ് യാ റബ്ബി യാ റബ്ബി യാ റബ്ബി അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ നിന്റെ കക്ഷത്തിന്റെ വെളുപ്പ് പുറത്തേക്ക് കാണുമാർ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് യാ റബ്ബി യാ റബ്ബി യാ റബ്ബി. മെയ്ക്കിന്റെ ബോക്സുകൾ ഒന്നല്ല പത്ത് കെട്ടിയിട്ട്, മെയ്ക്കും ഒന്നല്ല പത്തോളം മെയ്ക്കുകൾ വെച്ചു, എന്നിട്ട് ബോക്സുമ്പൽ വെച്ചുകൊണ്ട് ദുനിയാവാകെ തന്നെ കിളക്ക തലക്കതക്ക് പരിപാടികൾ നടത്തി യാ റബ്ബി യാ റബ്ബി യാ റബ്ബി. പക്ഷേ മത്അമുഹു ഹറാം, എന്റെ പള്ളിയിലേക്ക് പോകുന്ന ഭക്ഷണം ഹറാമെന്നുണ്ടായതാണ്. നീ ഉടുത്തത് നീ തിന്നത് നീ കുടിക്കുന്നത് ഒക്കെയും ഹറാമിൽ നിഷിദ്ധമായിരിക്കുന്ന മാർഗത്തിൽ കൂടി സമ്പാദിക്കപ്പെട്ടതാണ്. മാത്രമല്ല ബൗദിയബിൽ ഹറാം, എന്റെ ബാപ്പ കഴിച്ച ഭക്ഷണോ അത് നിഷിദ്ധമായിരിക്കുന്ന മാർഗത്തിൽ കൂടി ബാപ്പാന്റെ കയ്യിലേക്ക് വന്നതാണ്. അതിനാണ് ബാപ്പാക്കിന് ഉത്തഫത്ത് ഉണ്ടായത്. ആ ഉത്തഫത്താണ് നീ ജനിച്ചത് ബൗദിയബിൽ ഹറാം എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതേ അവസരത്തിൽ ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ മഴ വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, പറച്ചവനെ ഇവർക്ക് മഴയ്ക്ക് ആവശ്യമുണ്ട്, അത്ര അനക്ക് പൈസക്കും ആവശ്യമുണ്ട്, ഇവർ എൻ്റെ അടുത്ത് കാശ് കൊണ്ടുവന്നിട്ടുണ്ട്, ഈ കാശ് ഞാൻ എടുക്കണമെങ്കിൽ ഇവരോട് ഞാൻ ഒരു വായതയുണ്ട്, ഇവർക്ക് വെള്ളം കൊടുക്കാം എന്നുള്ളത്, അതുകൊണ്ട് അള്ളാഹുവേ ഇവർക്ക് വെള്ളം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അലി മലപ്പുറം സയ്യിദ് മുമ്പറന്തങ്ങൾ പറഞ്ഞപ്പോൾ മഴ പെയ്തു എന്നുള്ളതല്ലേ ചരിത്രം. ഏ അതിലേതോ ഒരു കുബുദ്ധി പറഞ്ഞു, എല്ലാവർക്കും മഴ കിട്ടും അനക്ക് മഴ കിട്ടും, അവിടെ ഞാൻ പൈസ കൊടുക്കുന്നില്ല, അവൻ്റെ പറമ്പിലിടിച്ച് വെള്ളം വീണില്ല എന്നുള്ള ചരിത്രമാണ്. അവിടെ എന്തില്ല, കൈ പൊക്കിയിട്ടൊന്നുമില്ല, സ്പീക്കർ കെട്ടിയിട്ടുമില്ല, ബോക്സുകൾ വെച്ചിട്ടുമില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ഈ കാശ് ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവേ എനിക്ക് ആവശ്യമുണ്ട്, നീ വെള്ളം കൊടുക്കണം, അതിന് പകരമാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്, നീ കൊടുത്താൻ കഹലാലാവോ, കൊടുത്തില്ലേ. ഇതാണ് നമ്മുടെ പാരമ്പര്യം, ഇതാണ് നമ്മുടെ ചരിത്രം, പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല, എൻ്റെ ഉദ്ഘാടന പ്രസംഗമല്ലേ, എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളോട് ഇപ്പോഴേ നമ്മൾ ശീലിക്കണം.
പൂർണ്ണമായിട്ട് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുക. അത് മൊക്കത് വയർമൊക്കത് വ്യത്യാസമില്ലാണ്ട് ബഹുമാനപ്പെട്ട് തങ്ങൾ എങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചതെന്നുള്ളത് വക്തിന് തന്നെ ജമായത്തായി നിസ്കരിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട നിസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ മാസ്റ്റർ കീയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾക്കറിയാമല്ലോ, റജബ് മാസം കഴിഞ്ഞു പോയി ഷഅബാനിലാണ് നമ്മളുള്ളത്. ഒരു റജബ് മാസത്തിന്റെ 27-ാമത്തെ രാത്രി അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ഒരു ഉച്ചകോടിയാണ്, ഉച്ചകോടി കൂടുന്ന ആളുടെ അന്തസ് പോലാണ് സ്ഥാനത്തിന്റെ മന്തസ്. ഒരു കൂടലുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുമായി കൂടിച്ചേരലുണ്ടായി. ഒരർത്ഥത്തിൽ നബി സല്ലല്ലാഹു അള്ളാഹുവിനെക്കാണെന്ന് ഹുസൈനികൾ പറഞ്ഞു വരുമുണ്ട്. ആ നിലക്ക്, ആ നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്ത നിലക്ക് വളരെയേറെ അടുത്ത അള്ളാഹുമായിട്ടു അവിടെ വെച്ചിട്ട് സ്വാഭാവികമായിട്ടും എപ്പോഴാണ് ഇസ്റ ഉണ്ടാകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താങ്ങും തടലുമായിട്ട് വർത്തിച്ച ഖദീജ റളിയല്ലാഹു തആല അൻഹ, അബൂ താലിബ് ഇവരുടെ വഫാത്തിന്റെ ശേഷം ഇസ്ലാമിന്റെ പ്രബോധനം വഴിമുട്ടിപ്പോയി. ഒരു ചവിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായി. അത്രയും ശക്തരാണ്, സംഘടിതരാണ് ആര്, ശത്രുക്കൾ. അങ്ങനെ തായിഫിലേക്ക് പോയി. അവിടെ പോയി വെക്കുമ്പോൾ പടപേടിച്ചിരി പന്തളത്തേക്ക് പോയപ്പോൾ പന്തം കൊളുത്തിപ്പട എന്ന് പറഞ്ഞ പോലെ ഇതിനേക്കാളും വലിയ ഇടുങ്ങേറുകളും ശത്രുതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരേണ്ടി വന്നു. അങ്ങനെ തായിഫിൽ നിന്നു തിരിച്ചു വന്ന് നിരാശരായി. ഇസ്ലാമിന്റെ പ്രബോധനം 11 കൊല്ലമായി എവിടെയും എത്തിയിട്ടില്ല. അങ്ങുലി പരിമിതമായിരിക്കുന്ന ആളുകൾ മാത്രമേ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളൂ. അങ്ങനെ നിരാശരായി, ക്ഷീണിതരായി കിടന്ന് വിശ്രമിക്കുന്ന ഉറക്കൊന്നുമല്ല. ഉമ്മുഹാനി റളിയല്ലാഹു തൻഹായുടെ വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് ജിബീലിൽ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു കൊണ്ടുപോകുന്നു. അള്ളാഹുമായിട്ടുള്ള കൂടിച്ചല്ല ഒരിച്ചകൂടി. ഇസ്രാ മീറാജിന്റെ ചരിത്രത്തെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജിബിലിയിൽ പോലും പ്രവേശനമില്ല. തഹത്താലി ബഹിരൻ നൂര് ജിബിലിയിലും വഖഫ് ഫീ ശത്തിഹി റുബം വദഅ വഹതഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശറുതുനാജി റബ്ബക ഖയ്യും. ജിബിലിയിൽ പോലും പ്രവേശനമില്ലാത്ത ഒരു പ്രത്യേകമായിരിക്കുന്ന സ്ഥലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല കൊണ്ടു. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന റായിത്തു റബ്ബി ഖിലാഫുകളൊക്കെ നമ്മൾ മാറ്റി വെക്കാം. അത് സ്വപ്നമായിരുന്നു, ശരീരത്തോട് കൂടി തന്നെയായിരുന്നു. സുന്നത്തിയമായത്തിന്റെ മുഴുത്തബർ ആയിരിക്കുന്ന മുഴുവൻ പണ്ഡിതന്മാരുടെയും മുഴുത്തദ്ബി ആയിരിക്കുന്ന മുഴുവൻ പണ്ഡിതന്മാരുടെയും അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജസദ് ഷെരീഫോട് കൂടി തന്നെയായിരുന്നു ഇസ്റാ മീറാജ്. ഹിജാബില്ലാതെ സംസാരിച്ചു മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ മിൻ വറായി ഹിജാബ്, ഹിജാബ് മിൻ വറായി, വറായി വറ ഹിജാബ്, എത്രയോ മറകളുടെ പിന്നിൽ നിന്നാണ് മൂസ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ സംസാരത്തെ കണ്ടത്. അങ്ങനെ യാതൊരു മറയുമില്ലാതെ കണ്ട് റായിത്തൂബി ഐലയ്യ റബ്ബി, നിസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പറഞ്ഞുകൊണ്ട് നിർത്തും, നീട്ടൂല, അതല്ല. എന്റെ റബ്ബിനെ എന്റെ സാക്ഷാത് കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. അങ്ങനെല്ലാം കൂടി സ്വാഭാവികമായിട്ട് അവിടെ എന്തായിരിക്കും ചർച്ച നിങ്ങൾ ആലോചിച്ചോ. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹുവിൽ വിളിച്ചു വരുത്താൽ എന്തായിരിക്കും അവിടുത്തെ ചർച്ച? 10-15 കൊല്ലായില്ലേ തുടങ്ങിയിട്ട് എവിടെ എത്തിയെന്ന് നബി നിങ്ങൾക്ക് പറയാനുള്ള എത്തിയില്ല, അവിടെ എത്തിയില്ല. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചു. ഞാനൊരു തഫ്സീറും ഒരു വീഴ്ചയും പ്രബോധനത്തിന്റെ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. പക്ഷേ അല്ലാഹുവേ, എന്റെ പ്രവർത്തനം ഒരു വിജയം കണ്ടില്ലല്ലോ എന്നുള്ള വേദനയായിരിക്കുമല്ലോ ഇവിടെ കാണുക. പ്രിയപ്പെട്ട മുത്തായാലും സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല എന്താ പറഞ്ഞതറിയാവോ? എല്ലാം ശരിയാ, പോയി നിസ്കരിച്ചോ. ഡയറക്റ്റ് ബാക്കിയുള്ള ശറീഅത്തിന്റെ അഹ്കാമുകളൊക്കെ കിട്ടിയ നിങ്ങൾക്കറിയാമല്ലോ. ഇത് ഡയറക്റ്റ് റൈത്തു റബ്ബീബി ഐലയ്യ, അള്ളാഹു തആല ഹിജാബ് ഇല്ലാണ്ട് സംസാരിച്ചു. 50-ന്റെ കഥയൊക്കെ 5 വത്തെ നിസ്കാരം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ തിരിച്ചു വന്നു. നിസ്കാരം തുടങ്ങിയതിന്റെ ശേഷമാണ് ഇസ്ലാമിന്റെ വിജയം മുഴുവനും ഉണ്ടായത്. നിങ്ങൾക്കറിയാമല്ലോ വഴിത്തിരിവ് മദീനാദിവാസികളായിരിക്കുന്ന കൂട്ടം ആളുകളുമായിട്ട് അതേ കൊല്ലത്തിൽ പരിശുദ്ധ ദുൽഹജ്ജ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ജംറത്തുൽ അഖബറിനെ സമീപത്തി വെച്ചുകൊണ്ട് സന്ധിക്കുന്നു.
അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു, അവരെ ആ ക്ഷണം ഉൾക്കൊള്ളുന്നു, അവരെ നാട്ടിലേക്ക് പോയി പ്രബോധനം ചെയ്യുന്നു. 12, 13, 12 വരുന്നു, 13 വരുന്നു, അങ്ങോട്ട് ക്ഷണിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഇസ്ലാമിന്റെ ജയിത്ര യാത്രയായിരുന്നു. അവസാനം ഹിജ്റയുടെ 10-ാമത്തെ വർഷത്തിൽ കഅബ ശരീഫ് മക്ക ഫതഹായപ്പോൾ വറായിത്തുൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഇദാ ജാഅ നസറുല്ലാഹി വൽ ഫത്ഹ്. ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമി ഇതൊക്കെ നിസ്കാരത്തിന് കഴിവ്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ മാസ്റ്റർ കീ ആണ് നിസ്കാരം. ഞാനിത് പറഞ്ഞുകൊണ്ട് വരുന്നത്, സമ്മേളനമാകുമ്പോൾ, കല്യാണമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ, എന്തെങ്കിലും വേറെ പിന്നെ നിസ്കരിക്കുന്ന ആളുകൾക്ക് തന്നെയും നിസ്കാരത്തിൽ ശ്രദ്ധയില്ല. ബഹുമാനപ്പെട്ട സഹാബത്ത് പറയുന്നു, ഇദാ അഹ്സബു ഹുസൈൻ കാന യുഖസിറു സലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദുഃഖകരമായിരിക്കും, എന്തെങ്കിലും അവസ്ഥ നേരിടുമ്പോൾ അധികമായി നിസ്കരിച്ചുകൊണ്ട് സുജൂദിൽ കടന്നുകൊണ്ട് വിജയത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇപ്പോഴേ പഠിക്കണം. കൃത്യമായിട്ട് 5 നേരം ജമാഅത്തായിട്ട് ഔവലോത്തിൽ തന്നെ നിസ്കരിച്ചിട്ട് പഠിക്കണം. അതാണ് ഇവിടെ വെച്ച് എനിക്ക് നിങ്ങൾക്ക് ഈ ഉസ്താദന്മാരോടെല്ലാം, ഈ സാദാത്യങ്ങളോടുമെല്ലാം, ഈ പണ്ഡിതന്മാരോടുമെല്ലാം, ഈ ഔലുമജാസായിരിക്കുന്ന ആലിമ്യങ്ങളുണ്ടല്ലോ, ഇനിയിപ്പോൾ 10 കല്ലങ്ങൾ ആലിമായിട്ട് വരുന്ന ഔലുമജാസ് ഉണ്ടല്ലോ, ഈ ഔലുമജാസായിരിക്കുന്ന മുത്താലിം സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിസ്കാരത്തിൽ വളരെയേറെ കള്ളത്തരം കാണിക്കുന്നവരാണ് നമ്മളിൽ അധിക പേരും. അത് അനുഭവത്തെ നമുക്ക് സാക്ഷിയാണ്. വൈലാമാരും കാര്യം, രാജ്യായാലും കാര്യം, തങ്ങായാലും കാര്യമില്ല, നിസ്കാരത്തിൽ കള്ളത്തരം കാണിക്കുന്ന ആളുകളെ നമുക്ക് വളരെ കൂടുതൽ. നിസ്കാരത്തിൽ കള്ളത്തരം കാണിച്ചാൽ അത് തന്നെയാണ് നിസ്കരിക്കാതെ സമൂഹം ഈ സമുദായത്തിൽ ഉണ്ടായ തന്നെയാണ് ഈ സമുദായത്തിന് വന്ന മുഴുവൻ മുസീബത്തിന് കാരണമെന്ന് വിശ്വസിക്കുന്ന ഒരുത്തരാണ് ഞാൻ. മഹാനായിരിക്കുന്ന സഹാബത്ത് തങ്ങൾ അവിടുത്തെ സഹാബത്തുൽ കിറാം യുദ്ധമുഖത്തായിരിക്കുമ്പോൾ പോലും, പോർക്കളത്തിലായി പൊളി ആയിരിക്കുമ്പോൾ പോലും ഒരു നിസ്കാരത്തെ ജമാഅത്തായിട്ടല്ലാതെ കണ്ട് നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹു തല സമ്മതം കൊടുത്തിട്ടില്ല. വഖ്തിനെ വിട്ട് ബിന്ദിക്കാനും സമ്മതം കൊടുത്തില്ല. ആ യുദ്ധമുഖത്ത് വെച്ചുകൊണ്ട് പ്രത്യേകമായി ജമാഅത്തായി നിസ്കരിക്കേണ്ട രീതിയാണ് അള്ളാഹു സുബ്ഹാനഹു വതാല പഠിപ്പിച്ചു കൊടുത്തത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, യുദ്ധമുഖത്ത് പോലും, ശത്രുക്കൂടെ യുദ്ധം ചെയ്യുന്ന ഘട്ടത്തിൽ പോലും ഒരു നിസ്കാരത്തിന്റെ ഒത്തിരി വിട്ട് അങ്ങോട്ട് അവരോത്തിരി വിട്ട് ബിന്ദിക്കാനോ, അല്ലെങ്കിൽ ഒത്തിരി വിട്ട് ബിന്ദിക്കാനോ, അല്ലെങ്കിൽ ജമാഅത്തല്ലാതെ ഒറ്റക്കായി നിസ്കരിക്കാനുള്ള കൽപ്പനയല്ല അവിടെ ഉണ്ടായത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല പഠിപ്പിച്ചുകൂടി എങ്ങനെയാണ് യുദ്ധക്കളത്തിൽ ജമാഅത്തായി നിസ്കരിക്കേണ്ടത്. ഇങ്ങനെ ഇതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് നിസ്കാരത്തിന്റെ ഹമ്മിയത്ത്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലു ഖിലാഫത്ത് ഏറ്റെടുത്തു. ഒരു ഖലീഫ നയപ്രഖ്യാപന പ്രസംഗമുണ്ടല്ലോ, അതെല്ലാ ഭരണാധികാരികളും ചെയ്യുന്ന ഒന്നാണ്, ഇന്നുമുണ്ട് നയപ്രഖ്യാപന. എന്റെ നയം ഇങ്ങനെയാണ്, ഇന്ന അഹം ഉമൂരിക്കും ഇന്ദി അസ്സലാ. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു തആലു തന്റെ ആ നയപ്രഖ്യാപനത്തിൽ അവസാനമായി പറഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ അഹമ്മായിക്കൊണ്ട് ഊന്നി പറയാനുള്ള നിങ്ങളുടെ സലാ, എന്റെ പ്രിയപ്പെട്ട പ്രജകളുടെ നിസ്കാരത്തിന്റെ കാര്യമാണെന്ന്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു തആലു ഖലീഫ മാ സലക ഉമർ ഫജ്ജൻ ഇല്ലാ ഫറ ഷൈത്താൻ മിൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച മഹാനായ രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു തആലു ഇന്നഹും ഉമൂരിക്കും മിൻദി അസ്സലാ എന്ന് തന്റെ ആ അധികാരം ഏറ്റെടുത്ത ഉടനെയുള്ള നയപ്രഖ്യാപനത്തിൽ പ്രഖ്യാപിക്കേണ്ടായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, നിങ്ങളുടെ വീട്ടുകാരോടും, നിങ്ങളുടെ ഉമ്മയോടും, നിങ്ങളുടെ വാപ്പയോടും, നിങ്ങളുടെ സഹോദര സഹോദരന്മാരോടൊക്കെ തന്നെ ഉപദേശിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിപ്പിക്കണം. എന്നാൽ വീട്ടിലുള്ള എല്ലാ മുസീബത്തുകളും മാറും, എല്ലാ ഇടങ്ങേറുകളും മാറും. പാകസുഖമില്ല ഉസ്താദേ, ഉമാകസുഖമില്ല ഉസ്താദേ, വീട്ടിലെ പല ആപരാധികളും പറയുന്ന കുട്ടികൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി നമുക്ക് ഇങ്ങനെ ബേജാറായിപ്പോ. അപ്പം കാണുന്ന സമയത്ത് ഒരു ഷർട്ടും ഒരു തൊപ്പിയും ഒരു നരികെട്ട ഒരു നല്ല അവസ്ഥയിലാണ് കാണുന്നത്. എൻ്റെ വീട്ടിൻ്റെ അവസ്ഥ പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കണ്ണുനീരിങ്ങനെ ഒരിക്കും. പക്ഷേ ഈ വീട്ടിൽ ഇത്രയും പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികളൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ഇത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ കുടുംബങ്ങളെ നിങ്ങൾ നിങ്ങൾ നിസ്കരിപ്പിക്കൂ. അവർ ഇസ്ലാമിലേക്ക്, ഇസ്ലാമിൻ്റെ അയമാലുകളിലേക്ക് നിങ്ങൾ കൊണ്ടുവരൂ. അതിനെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ വിധി വിളക്കുകൾ കഴിയുന്നത്രയേ നമ്മുടെ ജീവിതത്തിൽ പരമാവധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ, ശരീഅത്തിൻ്റെ, ദീനിൻ്റെ, സുന്നത്തിൻ്റെ ചരിക്കുന്ന പാർപ്പുകളായിക്കൊണ്ട് ജീവിക്കാനും തൗഫീഖ് നമുക്കും കുടുംബത്തിനും ഉസ്താദന്മാർക്കും ശിഷ്യന്മാർക്കും നമ്മളുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും മുഴുവൻ മുസ്ലിം സുഹൃത്തുക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ മഹത്തായിരിക്കുന്ന കർത്തവ്യം, ഈ വലിയ വേദി
വീട്ടിൽ ഞാൻ അർഹനല്ലെങ്കിലും ഈ വേദി ഉദ്ഘാടനം ചെയ്തിട്ട് അല്ലാഹുവിന്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആ തിരുനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാത്ത്. മഹിത മാതൃകകൾ